വെൽക്കം ബാക്ക് ടു മൈ കുക്കിംഗ് വ്ളോഗ്. അപ്പോൾ ഇന്നത്തെ കുക്കിംഗ് വ്ളോഗിൽ ഞാൻ ചെയ്യാൻ പോകുന്നത് ചിക്കൻ ഫ്രാങ്ക്സ് വെച്ചുള്ളൊരു റോസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമുക്കിത് ഫ്രോസൺ ആയിട്ടാണ് കിട്ടുക അപ്പോൾ ഇതിനെ ഞാൻ കുറച്ച് നേരത്തെ വെള്ളത്തിലിട്ടിട്ട് ഡീഫ്രോസിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് 10 പീസുള്ള, എനിക്ക് തോന്നുന്നത് 400 ഗ്രാം അത്രേ ഉള്ളൂ തോന്നുന്നു. അപ്പോൾ ഇതിനെ ഞാൻ നേർത്ത കഷ്ണങ്ങളായിട്ടാണ് അരിയണത്. നമ്മൾ മുഴുവനായിട്ട് വെക്കുന്നവരും ഉണ്ട്, ഇങ്ങനെ കഷ്ണങ്ങളാക്കി വെക്കുന്നുണ്ട്, അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. എന്നിട്ട് അതിന് വേണ്ട സവാള, തക്കാളി, പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ വെളുത്തുള്ളിയാണ് നമുക്ക് വേണ്ടത്. പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. പിന്നെ നമ്മൾ അതിലേക്കുള്ള പൊടികളും മസാലകളൊക്കെ ചേർക്കുമ്പോൾ അതിനനുസരിച്ചുള്ള പച്ചമുളക് എടുത്താൽ മതി. അപ്പോൾ ഇഞ്ചി ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് അരിയുന്നത്. എല്ലാം ഞാൻ കുനുകുനായിട്ടാണ് അരിഞ്ഞത്, എല്ലാം ചെറിയ പീസായിട്ടാണ് അരിഞ്ഞിട്ടുള്ളത്. പിന്നെ ഞാൻ വെളുത്തുള്ളി എല്ലാം എടുത്തിട്ടുള്ളത് ഇങ്ങനെ വിനാഗിരി ഉപയോഗിച്ചുള്ള, നമുക്ക് ജാറിൽ വാങ്ങാൻ കിട്ടും. ഇത് നല്ലതാട്ടോ, കാരണം ഇങ്ങനെ റോസ്റ്റൊക്കെ ചെയ്യുമ്പോൾ ഇതായിരിക്കും കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടണത്. ഞാനപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇതാ ഉപയോഗിക്കൽ. പിന്നെ ഒരു ചീനച്ചട്ടി എടുക്കുക, പാനോ ചീനച്ചട്ടി ഏതെങ്കിലും എടുക്കുക. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ എടുത്തതിന് ശേഷം നമ്മൾ ഈ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ചിക്കൻ ഫ്രാങ്ക്സിനെല്ലാം ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. റോസ്റ്റാക്കി പറ്റാവരുത്, കാരണം അത് നന്നായിട്ട് റോസ്റ്റായി അത് വല്ലാണ്ട് ഹാർഡായിപ്പോവും. നമുക്ക് സോഫ്റ്റായിട്ടാണ് കിട്ടേണ്ടത്. ഏകദേശം വേവാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്ക് വേറെ പാത്രത്തിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാം. പിന്നെ ആ സെയിം വെളിച്ചെണ്ണയിലാണ് ഞാൻ ബാക്കി കുക്ക് ചെയ്യുന്നത്. അപ്പോൾ അത്രയും വെളിച്ചെണ്ണ വേണ്ട, കുറച്ച് മാറ്റിയതിന് ശേഷം ആ വെളിച്ചെണ്ണയ്ക്ക് തന്നെ സവാള കുറച്ച് ഉപ്പൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്ത് ഞാൻ കുറച്ച് കറുവപ്പട്ട, ഗ്രാമ്പു അങ്ങനത്തെയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം അത് റോസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. ഒരു മസാല മണം കിട്ടുമ്പോൾ നല്ല രസമായി കൊണ്ടാണ്. പിന്നെ ഇഞ്ചി, പിന്നെ പച്ചമുളകും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ ഞാൻ വെച്ചിട്ടുള്ള വെളുത്തുള്ളിയുടെ പേസ്റ്റില്ലേ, അതും കൂടെ ആഡ് ചെയ്തെടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ നമുക്ക് ഇതിൽ ഉണ്ടെങ്കിൽ നമുക്ക് കാശ്മീരി ചില്ലി ചേർക്കാം, ഇല്ലെങ്കിൽ നമുക്ക് സ്പൈസി ചിക്കൻ മസാല കിട്ടും, അത് ചേർത്ത് കൊടുക്കുക. നല്ല രസമാണ് അത് ചേർത്ത് കൊടുത്താൽ. പിന്നെ എൻ്റെ വീഡിയോയിൽ സ്പേസിൻ്റെ പ്രോബ്ലം വന്നപ്പോൾ ഞാൻ വീഡിയോ ഓഫായത് അറിഞ്ഞില്ല. അപ്പോൾ ഞാൻ തക്കാളിയും ഈ സ്പൈസി ചിക്കൻ മസാല ചേർക്കുന്നത് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് രണ്ടും കൂടെയാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം ബാക്കി വറുത്ത് വെച്ചതും കൂടെ നമുക്കിതിൽ ആഡ് ചെയ്തെടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടെങ്കിൽ അതുകൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. അത് നമുക്ക് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ കയ്യിൽ മറ്റേ ഇതില്ലേ, സോയ സോസ്, സ്വീറ്റും ഉണ്ട് അല്ലാത്തതുണ്ട്. സോൾട്ട് ഉള്ളത് അധികം എടുക്കാതിരിക്കുക. സ്വീറ്റ് ആകുമ്പോൾ കുറച്ചുകൂടെ രസമായിരിക്കും കേട്ടോ. കാരണം ഞാനിപ്പോൾ ഇത് ആദ്യമായിട്ടാണ് ട്രൈ ചെയ്ത് നോക്കുന്നത്, പക്ഷേ കറി നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം സോയ സോസും കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ നല്ലത് തന്നെയാണ്. പിന്നെ ഒന്ന് വേവാനുള്ള കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ പകുതിയായിട്ടല്ലേ റോസ്റ്റ് ചെയ്തിട്ടുള്ളൂ, അപ്പോൾ എല്ലാം വെന്തുണ്ടോ നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് വേവാനും കൂടെ ആയിട്ട് അടച്ച് വെച്ച് ഒന്ന് വേവിക്കുക. വെന്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കറിവേപ്പിലയോ മല്ലിയിലോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഒന്ന് മുകളിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അത് അടപ്പ് വെച്ചിട്ട് ഒന്നുകൂടെ അടച്ച് വെക്കുക. അപ്പോൾ ആ ആവിയിൽ കിടന്ന് ഇപ്പോൾ മല്ലിയില ആണെങ്കിലും കറിവേപ്പില ആണെങ്കിലും അതിൻ്റെ സ്മെല്ലൊക്കെ നന്നായിട്ട് അതിന്മേൽ പിടിക്കും. അപ്പം അതിന് ശേഷം വേറൊരു പാത്രത്തേക്ക്, ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ അല്ലേ? അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ബൈ.